നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരുപാട് ഫോർമാലിറ്റി ഉള്ളതല്ല അല്ലേ ഈ പറഞ്ഞ കൂട്ട് ഭയങ്കര ആൾക്കാരെയൊക്കെ വെൽക്കം ചെയ്യുന്ന പോലെ എനിക്ക് ഞാൻ വിചാരിച്ചു എന്റെ ഒരു ഫോർമാറ്റ് അങ്ങനെയല്ലേ വെൽക്കം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ വിളിക്കും എന്ന് ഞാൻ ധരിച്ചു ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാം വെരി ഗുഡ് അപ്പൊ അതൊരു സന്തോഷം എനിക്ക് അങ്ങനെ തന്നെ ഈ പണ്ടത്തെ മാതിരി തന്നെയാണെന്ന് എനിക്ക് ഇപ്പോഴും ഇപ്പൊ മനസ്സിലായില്ലേ ഞാനും ബിന്ദുജയും തമ്മി അങ്ങനെയായിരുന്നു പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഞാന് ബിന്ദുജ ചിപ്പി നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് ഒരേ കാലയളവിൽ നമ്മൾ ഇൻഡസ്ട്രിയിൽ വന്നു ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ ഒരേപോലെ വീടിനകത്ത് കയറുകയും ചെയ്തു അന്നേച്ച് ഈ 18 ഇയേഴ്സ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ചിപ്പി കുറച്ചുകൂടെ മുന്നേ വന്നെന്ന് തോന്നുന്നു ഞാനേ ഉള്ളൂ ഏകദേശം ഞാൻ പക്ഷെ അടുക്കളയിൽ നിന്ന് നേരെ എല്ലാ പ്രേക്ഷകരുടെ അടുക്കളയിലേക്ക് വന്നു പക്ഷെ ഇത് ബിന്ദുജ അങ്ങനെയല്ല നേരെ ബിഗ് സ്ക്രീനിലേക്കാണ് പോയത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നീ ബിഗ് സ്ക്രീനിലേക്ക് വന്നത് ഒന്ന് പറഞ്ഞേ ആക്ച്വലി രണ്ട് സീനേ ഉണ്ടായിരുന്നുള്ളൂ അപ്പൊ ഞാനത് ചെയ്യണോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു സോ ഷൈൻ്റെ ഒരു നിർബന്ധമായിരുന്നു ഷൈൻ ശരിക്കും ഇൻഫാക്ട് ഒരു മാസം അന്വേഷണം നടന്നു എൻ്റെ നമ്പറിന് പ്രോപ്പർ നമ്പറിന് കിട്ടുക അപ്പം എന്നെ കിട്ടിയ എന്നെ കൺവിൻസ് ചെയ്തത് മുഴുവൻ ഷൈനാണ് അപ്പം പിന്നെ വന്ന ഫീഡ്ബാക്സ് ഒക്കെ എനിക്ക് ശരിക്കും എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വാർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോഴല്ലോ ശരിക്കും മോൾ അവിടെ നിൽക്കണേ 5 മിനിറ്റ് ഇങ്ങോട്ട് നിന്ന് നോക്കിയേ നമ്മളാ ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ള ഫീലിംഗ് ഇല്ലേ പക്ഷെ ഇങ്ങോട്ട് നിൽക്കുമ്പോ അമ്മമാരായിട്ട് തോന്നും അല്ല പക്ഷെ എനിക്ക് ഒരു സന്തോഷം എന്ന് പറയാം നേഹയ്ക്ക് ഭയങ്കര ചമ്മലാണ് എന്താ കൂടെ പുറത്തു വരാൻ അപ്പൊ എല്ലാരും ചോദിക്കും ഇത്ര വലിയ മോളുണ്ടോ അപ്പൊ ഞാൻ പറയും നിങ്ങളെ തന്നെ പറയും മോളാണോ അയ്യോ അമ്മയുടെ മനസ്സ് മനസ്സിലായോ മക്കളെ വേണ്ടോട്ടോ അതെല്ലാം മുട്ടേനാക്കുണ്ട് വേറെ വിശേഷങ്ങള് വിശേഷം എന്താ ഒരു 10-ാം ക്ലാസ് കാര്യാണ് എന്റെ മൂത്ത മോൻ BBA സെക്കൻഡ് ഇയർ ആയി അല്ല വിശേഷം ശരിക്കും പറഞ്ഞോ ഒരു ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചപ്പോ മലേഷ്യയിലായതുകൊണ്ട് ഞാൻ പറയുമായിരുന്നു ഇതിനു മുമ്പേ ഒരു കൊച്ചിയിൽ നിന്ന് ഒരു ആർട്ടിസ്റ്റ് വരുന്നതിനേക്കാളും വേഗത്തിൽ എനിക്ക് തിരിച്ചെത്താം ഓൺലി തിങ് ഇസ് ആ കൺസെപ്റ്റ് അതായത് ഇന്റർനാഷണലി നമ്മളൊരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് എടുക്കണം എന്നൊഴിച്ചാൽ ബാക്കി നമുക്ക് കുറച്ചുകൂടി അടുത്താണ് നമ്മൾ എപ്പോഴും വേഗം എത്താനും ഒക്കെ പറ്റും പിന്നെ അതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാം കാര്യത്തിന് ഓടിയെത്താൻ പറ്റും അതൊരു ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ് ഇപ്പൊ നമ്മൾ മലേഷ്യയിലായതുകൊണ്ട് അതുകൊണ്ട് കുറെ നല്ല പ്രോജക്ട്സ് നമുക്ക് എനിക്ക് ചെയ്യാൻ സാധിച്ചു ഇത്രയേ ഉള്ളൂ വിശേഷം നിനക്ക് ഞാനൊരു ചെറിയ വിശേഷം അറിഞ്ഞു എന്താ നീ എന്നത്തിനാ അത് ഹൈഡ് ചെയ്യുന്നേ അതിനിപ്പോ നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ ഒക്കുവല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് വർത്തമാനം പറയാം പക്ഷെ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും ഈ ഷോയിലായിരിക്കും നീ അത് പറയുന്നതും അത് സസ്പെൻസ് ഇട്ട് ആ ശരി ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് അവിടെ പോയിരിക്കാം എനിക്ക് സത്യം പറഞ്ഞ ഇവിടെ കണ്ടു വാർത്ത അവിടെ കൊണ്ടുവയ്ക്കും അല്ല അവിടെ കൊണ്ടുവയ്ക്കും ഞാൻ കൊണ്ടുവരാം അങ്ങനെ ഇങ്ങനെയാണല്ലേ അപ്പൊ ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കി ഓ എൻസ് സ്വഭാവം മാറുന്നല്ലേ ധൈര്യമായിട്ട് കഴിക്കട്ടെ നേഹ പേടിയുണ്ടോ ഞാൻ കുറച്ചൊക്കെ പേടിപ്പിച്ചിട്ടുണ്ട് നിന്റെ ഭക്ഷണം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ എന്റെ അമ്മേക്കാട്ടിൽ എന്തായാലും നല്ലതെന്ന് തോന്നുന്നു കേട്ടോ അമ്മ എന്നാക്ക നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്നേ അതെ ഇതെല്ലാം വിശേഷം ചോദിക്കട്ടെ 5 മിനിറ്റ് മിണ്ടരുത് കൊച്ചിനോടൊന്ന് വർത്താനം പറയട്ടെ എന്നാ ഉണ്ട് മോളെ വിശേഷം പറഞ്ഞേ ആദ്യം പേര് ചോദിക്കട്ടെ എനിക്കറിയാമെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്കൊന്നും അറിയാൻ മേലല്ലോ പേര് പറഞ്ഞേ നേഹ നേഹ അമ്മയോടെ കുറെ നാളായിട്ട് അമ്മയെ കാണുവാന്നേ അന്നേരം അവിടെ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വർത്താനം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ഫ്രണ്ട്സായി മാറും അതിന്റെ ഇടയിൽ അമ്മയും മോളും ഒക്കെ മറന്നു പോകും അതുകൊണ്ടാണ് പറ്റിപ്പോയത് കേട്ടോ ഒരുപാട് നേരം വർത്താനം പറഞ്ഞു പോയത് വേണമെന്ന് വെച്ച് പറഞ്ഞല്ല ഇങ്ങനെ വന്നു പോയതാ അതുകൊണ്ടാണ് അപ്പൊ എന്നറിയോ എടോ തന്നോട് ഞാൻ വിശേഷം ചോദിച്ചു വിശേഷം ഇല്ലേ അതന്നെ വിശേഷം എനിക്കറിയാം പക്ഷെ നീ ഒന്ന് പറയാവോ നമുക്കറിയാം എനിക്കറിയാം അറിയാം കണ്ടോ എനിക്കറിയാം അമ്മയ്ക്ക് എന്താ അറിയാത്ത വിനി വിശേഷം മക്കള് പറയൂ അമ്മ മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റ് എടുത്തു ഇവിടെ പറഞ്ഞാൽ ഈ അടുക്കളയിൽ നിന്ന് വേണം വിവരം ലോകം മുഴുവൻ അറിയാൻ അത് കറക്റ്റ് ഞാൻ ഡോക്ടറേറ്റ് എടുത്തതിന് ശേഷം ഫസ്റ്റ് അപ്പൊ എനിക്ക് ആ ക്രെഡിറ്റ് ഞാൻ മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ 2009 രജിസ്റ്റർ ചെയ്തു PhD ക്ക് വേണ്ടിയിട്ട് MA മ്യൂസിക് ആണ് എടുത്തതെന്ന് ഐ തിങ്ക് യു നോ ഇറ്റ് അപ്പം
അതൊരു ഇരയ്മൻ തമ്പിയുടെ അഭിനയ പ്രധാന കോമ്പോസിഷൻസ്. ഇരയ്മൻ തമ്പി അറിയാമല്ലോ, ഞാൻ വെച്ച് നിനക്ക് അറിഞ്ഞോടാ നിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട്. പറഞ്ഞേ, ബാക്കി പറഞ്ഞേ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ സ്വാതി തിരുനാളിന് കിട്ടിയ അത്രയും പ്രാതിനിധ്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാനൊരു അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ, ഒരു ഇവന്റിന് വേണ്ടി കളിക്കാൻ നോക്കുമ്പോഴാണ് കളിച്ച ഐറ്റംസ് കളിക്കേണ്ട എന്ന് വിചാരിച്ച് ഞാൻ പുതിയ ഐറ്റംസ് ഒന്ന് കൊറിയോഗ്രാഫി ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോഴാണ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ പൊതുവെ ഒരു ധാരണയുണ്ട് അദ്ദേഹത്തിന്റെ ഐറ്റംസ് ഓൺലി സ്ലോ മോഷൻ ആണ്, മോഹിനിയാട്ടത്തിന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് തിരുത്തണം എന്ന് തോന്നി. അങ്ങനെ അമ്മയടുത്ത് ഞാൻ ഡിസ്കസ് ചെയ്ത് ഇത് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ പോയിട്ട് രജിസ്റ്റർ ചെയ്തു. അപ്പൊ രണ്ട് ഡോക്ടർ ലക്ഷ്മി പൊതുവാളും ഡോക്ടർ ലതാ വർമ്മ, അങ്ങനെ രണ്ടുപേരായിരുന്നു ഗൈഡ് ചെയ്യാനുണ്ടായിരുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് മലയാളികൾ കേരളൈറ്റ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കമ്പോസേഴ്സിനെ ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ട്രിനിറ്റീസ് എന്ന് പറയും, ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രി, അവരെ മൂന്നരെയാണ് ട്രിനിറ്റീസ് എന്ന് പറയുന്നത്. അവരെ നമ്മൾ മലയാളികൾ എല്ലാ കോമ്പോസിഷൻസും ഇത് ക്ലാസിക്കൽ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ പഠിക്കും. പക്ഷേ ഇത് ചിലപ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഇല്ല എന്ന് പറയുന്ന മാതിരി എപ്പോഴും നമ്മൾ വിട്ടുപോകും. പിന്നെ ഒരു ഒരു വലിയ ഫാക്ടർ തോന്നിയത്, ഇപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ കേരളത്തിൽ ജീവിക്കുന്ന മലയാളിയായിട്ടുള്ള തിരുവനന്തപുരത്ത് ഇരയ്മൻ തമ്പി അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അതേ സ്ഥലത്ത് ഞാൻ താമസിക്കുമ്പോൾ എനിക്ക് ഡേറ്റ കളക്ഷൻ കുറച്ചുകൂടി ഈസി ആണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഒട്ടും ഡേറ്റ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും എന്നാൽ കഴിയുന്ന ഒരു രീതിയിലുള്ള ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സ്റ്റെപ്പ്. അപ്പൊ അവർക്ക് അവരുടെ കോമ്പോസിഷൻസ് മനസ്സിലാക്കാനും, ശരിക്കും പറഞ്ഞാൽ ഭരതനാട്യം കുച്ചിപ്പുടി കുറച്ചുകൂടെ സ്പീഡ് കൂടുതലാണ് കമ്പയർഡ് ടു മോഹിനിയാട്ടം. അപ്പൊ പലർക്കും ഒരു ധാരണയുണ്ട് ഇത് അങ്ങനെ കളിക്കാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഒന്ന് തിരുത്തണം എന്ന് തോന്നി. അപ്പൊ ശരിക്കും നല്ലോണം വർക്ക് ചെയ്തു, ഒരു ഓൾമോസ്റ്റ് 7 years+ ആയിരുന്നു. അപ്പൊ അത് ചെയ്തു. ഇപ്പൊ വന്നത് ആക്ച്വലി ഇപ്രാവശ്യം വന്നത് വയവേട ഇതിന് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. ഒരുവിധം ഭംഗിയായിട്ട് എല്ലാം നടന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ഡോക്ടറേറ്റ് എന്നുള്ള പദത്തിനേക്കാളും എനിക്ക് സിൻസിയർലി എനിക്ക് പറയാൻ തോന്നുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തോ ഒന്ന് സാധിച്ചു, എന്നാൽ കഴിയുന്ന ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ്. അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞ സന്തോഷം. കാരണം കുറേ കോമ്പോസിഷൻസ് പഠിക്കാൻ പറ്റി, അത് കമ്പോസ് ചെയ്യാൻ പറ്റി. പിന്നെ അമ്മയായിരുന്നെങ്കിൽ അമ്മ ചിട്ടയായിട്ട് പറഞ്ഞു ഇതിനകത്ത് ഞാൻ ഒരു ഒരു 1% പോലും കൈയടക്കില്ല. സോ യു ഹാവ് ടു, ബിക്കോസ് അതൊരു ഒരു നമ്മുടെ തന്നെ സ്വയം പെയിൻ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒരു സന്തോഷം. ഇപ്പം എനിക്ക് കുറച്ചുകൂടി, അന്നൊക്കെ എനിക്ക് ദേഷ്യം പെടുവായിരുന്നു, എന്താ ഇത് അമ്മ ഒന്നും ചെയ്തില്ല, അങ്ങനെ ദേഷ്യം വരുമായിരുന്നു. പക്ഷെ ഇപ്പൊ ബാക്ക്, ഇപ്പൊ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോ ശരിയാണ്. അപ്പൊ നമുക്ക് സ്വയം ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു, നമ്മൾ ആര് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആൻസറബിൾ ആണ്, ആൻസർ ചെയ്യാൻ നമുക്ക് പറ്റും. പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ ഒരു ഉറപ്പാടാ ബിന്ദുജ, ശരിക്കും നമുക്ക് ഡോക്ടറേറ്റ് കിട്ടി. ഐ എം ഷുവർ ഹാപ്പി ടു ദാറ്റ് ആൻഡ് ഐ ഷുഡ് അപ്രീഷിയേറ്റ് യു. പക്ഷേ ഇതിൻ്റെ കംപ്ലീറ്റ് ക്രെഡിറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് കൊടുക്കാനാണ് തോന്നുന്നത്. സോ 101% ക്രെഡിറ്റും അമ്മയ്ക്കാണ് കേട്ടോ.